അപ്പോൾ മച്ചന്മാരെ നമസ്കാരം. ഇന്ന് നമ്മൾ പോകുന്നൊരു ചെറിയ അൺബോക്സിംഗ് ആണ്. നമ്മൾ വൈഫിനെ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് സർപ്രൈസ് ചെയ്ത് നമ്മുടെ Redmi 9 ആണ് ഇവിടെ അൺബോക്സ് ചെയ്യുന്നത്. അപ്പം അൺബോക്സ് ചെയ്തു നമ്മളിത്. സോ ഇതിൻ്റെ അകത്ത് വരുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് പറഞ്ഞാൽ ചാർജർ മാത്രമാണ് ഇതിൻ്റെ അകത്ത് അഡീഷണൽ ആയിട്ട് വന്നിട്ടുള്ളത്. പിന്നെ 2 മൈക്രോ SD സിം ഇടാൻ പറ്റുന്ന ഒരു ഫോണാണ് ഇതിൻ്റെ അകത്തുള്ളത്. പിന്നെ ഫോൺ കുഴപ്പമില്ല, അത്യാവശ്യം ഒരു മിഡ് റേഞ്ചിൽ വരുന്നതാണ്. എന്താ പറയുക, ഒരു അത്യാവശ്യം കാര്യങ്ങളെല്ലാം തന്നെ ഇതിൻ്റെ അകത്തുണ്ട്. നല്ലൊരു ക്യാമറ ക്ലാരിറ്റിയും കാര്യങ്ങളെല്ലാം ഉണ്ട്. 13 MP ക്യാമറയാണ് വരുന്നത്. അതുപോലെ 2 MP റെയർ ക്യാമറയാണ് വരുന്നത്. ഫോൺ നമ്മൾ ഇവിടെ ജസ്റ്റ് ഓൺ ചെയ്തു, കാര്യങ്ങളെല്ലാം നോക്കുകയാണ്, നമ്മൾ ഫുൾ സെറ്റ് ചെയ്യുകയാണ്. അപ്പോൾ ഈ ഒരു കാര്യമായിരുന്നു ഇന്നത്തെ വീഡിയോ നമ്മൾ മെയിനായിട്ട് ഹൈലൈറ്റ് ചെയ്യാൻ പറ്റുക. എല്ലാവർക്കും ട്രൈ ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ഫോൺ കൂടിയാണ്. 5000 mAh ആണ് ബാറ്ററിയും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പം മറ്റൊരു വീഡിയോയുമായി അടുത്ത വർഷം വീണ്ടും കാണും വരെ ബൈ ബൈ.